ഈ ഫ്രിഡ്ജിൻ്റെ ഇതിൻ്റെ കാര്യം കേൾക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട്. വേണ്ട ചോദിക്കണ്ട. പിന്നെ എത്ര ഇത് ഈ പിന്നെ ഐസ് കട്ടായിട്ടിരിക്കണില്ലേ? കട്ട പിടിക്കുകയാണെങ്കിൽ ഐസ് മെൽറ്റ് ആവാൻ വേണ്ടി ഒന്നുകിൽ കത്തി അല്ലെങ്കിൽ സ്പൂണ് അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ അല്ലെങ്കിൽ സ്പൂണിൻ്റെ അറ്റം അങ്ങനെയായിട്ടൊക്കെ കുത്തി കഴിഞ്ഞാൽ ഗ്യാസ് പെട്ടെന്ന് ലീക്ക് ആവും. ആ ഗ്യാസ് ഇതിൻ്റെ അടി ഈ സാധനത്തിൻ്റെ അടിയിലായിരിക്കണം. ട്യൂബിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഫ്രീസറിൻ്റെ അകത്ത് ട്യൂബ് കൂടുന്നുണ്ട്. ട്യൂബ് എന്ന് വെച്ചാൽ ആ ഫ്രീസറിൻ്റെ അടിഭാഗത്ത് ആ സ്റ്റീൽ പോലത്തെ ഒരു അലൂമിനിയം കവറിംഗ് ആണല്ലോ സാധനം. മുഴച്ചിരിപ്പുണ്ടാവും. ഒരു മുഴ പോലെ വര പോലെ ഉണ്ട്. അത് ഗ്യാസ് ട്യൂബാണ്. വര പോലെയുള്ളത്. ഓക്കെ. ഗ്യാസ് ട്യൂബ്. ആ ഗ്യാസ് ട്യൂബിൻ്റെ എവിടെയെങ്കിലും ചെറുതായി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്യാസ് ലീക്കും. അപ്പോൾ ലീക്കും. അല്ല സാധാരണ നമ്മൾ ഇപ്പോൾ ഫ്രീസറിൽ നമ്മൾ സാധനങ്ങൾ വെച്ചെന്ന് വിചാരിച്ചു. നമ്മൾ എടുത്ത് അങ്ങനെ എടുത്താലും എടുക്കാൻ കുഴപ്പമില്ല. കൈ അല്ലാണ്ട് വേറെ മെറ്റൽ എന്തെങ്കിലും കൊണ്ട് എടുത്ത് കഴിഞ്ഞാൽ കത്തിയോ സ്പൂണോ അങ്ങനെ മെറ്റൽ ഐറ്റംസ് കൊണ്ട് കത്തി അല്ലെങ്കിൽ സ്പൂണിൻ്റെ അറ്റം കൊണ്ട് കുത്തും. അല്ലെങ്കിൽ സ്കൂട്ടർ എടുത്തിട്ട് അതിൻ്റെ അറ്റം കൊണ്ട് ഇങ്ങനെ പൊക്കും. ഐസ് പിടിച്ച് അപ്പോൾ പോകും ഗ്യാസ്. ഓക്കെ. അപ്പോൾ അതാണ് സംഭവം.